ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE. ഹെങ്കോ റിസർച്ച് സെന്ററിലേക്ക് സ്വാഗതം. ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ, 4 വാഷിൽ ഫെയ്ഡായി, ശരിക്കും സങ്കടമായി. നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷൻ ആണ്. പുതിയ ഹെൻകോ മാറ്റ്, ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫെയ്ഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ, ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവും ആവില്ല. ഹെൻകോ മാറ്റ്, വെറും വാഷല്ല, കെയർ. നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 2, ബുധനാഴ്ച. വെഞ്ഞാറമൂട് DYFI പ്രവർത്തകരെ വെട്ടിക്കൊന്ന കേസിൽ ഒരു സ്ത്രീയടക്കം 7 പേർ അറസ്റ്റിലായി. പ്രതികളായ സനലിനെയും ഷജിത്തിനെയും സ്വന്തം വീട്ടിൽ ഒളിച്ചു താമസിപ്പിച്ചതിനാണ് മദപുരം സ്വദേശി പ്രീജയെ അറസ്റ്റ് ചെയ്തത്. അൻസാർ, സജീവ്, ഉണ്ണി എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചതിന് അജിത്, ഷജിത്, സതി, നജീബ് എന്നിവരെയും അറസ്റ്റ് ചെയ്തു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനിടെ ഉണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ്. പത്തനംതിട്ടയിലെ ചിറ്റാറിൽ വനംവകുപ്പുകാർ കസ്റ്റഡിയിലെടുത്ത് കിണറിൽ വീണു മരിച്ച മത്തായിയുടെ മൃതദേഹം വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ CBI നടപടികൾ തുടങ്ങി. തിരുവനന്തപുരം CJM കോടതിയിൽ FIR നൽകി. മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തി. 3 ഫോറൻസിക് ഡോക്ടർമാർ അടങ്ങുന്ന സംഘമാണ് പോസ്റ്റ്മോർട്ടം നടത്തുക. ബാങ്ക് വായ്പകൾക്കുള്ള മൊറട്ടോറിയം 2 വർഷം വരെ നീട്ടാമെന്ന് കേന്ദ്ര സർക്കാർ. എന്നാൽ ഇളവുകൾ നൽകാൻ ബാങ്കുകൾക്ക് അധികാരമുണ്ടെന്നും സുപ്രീംകോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കേസിൽ സുപ്രീംകോടതി ഇന്ന് വിശദമായി വാദം കേൾക്കും. അതിർത്തിയിൽ സംഘർഷവുമായി ചൈന. ചൈന പട്ടാളത്തിന്റെ കടന്നുകയറ്റ ശ്രമം ഇന്ത്യൻ സേന പരാജയപ്പെടുത്തിയെങ്കിലും ലഡാക്കിൽ കൂടുതൽ സേനയെ ചൈന വിന്യസിപ്പിച്ചു. ഇന്ത്യയും കൂടുതൽ സേനയെ എത്തിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ജനറൽ ബിപിൻ റാവത്ത് എന്നിവർ യോഗം ചേർന്നു. കൂടുതൽ ട്രെയിനുകൾ ഓടിക്കുമെന്ന് റെയിൽവേ മന്ത്രാലയം. പുതുതായി എത്ര സർവീസുകൾ നടത്തുമെന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും 100-ലധികം ട്രെയിനുകൾ ഓടിക്കുമെന്നാണ് സൂചന. കേരളത്തിൽ ഇന്നലെ 1140 പേർക്ക് കോവിഡ്. 4 മരണം കൂടി. ആകെ മരണം 298 ആയി. 22,512 പേരാണ് ചികിത്സയിലുള്ളത്. 196,582 പേർ നിരീക്ഷണത്തിലുണ്ട്. ഇന്നലെ രോഗമുക്തരായ 2,111 പേരടക്കം 53,653 പേർ ഇതുവരെ കോവിഡ് മുക്തരായി. നിലവിൽ 580 ഹോട്ട്സ്പോട്ടുകൾ. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 1,059 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 158 പേരുടെ ഉറവിടം വ്യക്തമല്ല. 14 പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും 36 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. 20 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം ബാധിച്ചു. ഇന്നലെ രോഗം ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരം. തിരുവനന്തപുരം 227, മലപ്പുറം 191, എറണാകുളം 161, കോഴിക്കോട് 155, തൃശൂർ 133, കണ്ണൂർ 77, കോട്ടയം 62, പാലക്കാട് 42, ആലപ്പുഴ 32, കൊല്ലം 25, കാസർഗോഡ് 15, പത്തനംതിട്ട 12, വയനാട് 8. ഇന്നലെ കോവിഡ് മരണം സ്ഥിരീകരിച്ചവരുടെ വിവരം. എറണാകുളം രാജഗിരി സ്വദേശി NV ഫ്രാൻസിസ്, കാസർഗോഡ് അരായി സ്വദേശി ജീവക്യൻ, കാസർഗോഡ് രാവണേശ്വരം സ്വദേശി കെ രമേശൻ, തിരുവനന്തപുരം എല്ലുവിള സ്വദേശി സോമൻ. ശ്രീനാരായണ ഗുരുവിന്റെ 166-ാം ജയന്തി ജന്മഗൃഹമായ ചെമ്പഴന്തി വയൽവാരം വീട്ടിൽ ഇന്ന് ലളിതമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. രാവിലെ 10 ഓൺലൈൻ ലൈവിൽ ചടങ്ങ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സ്വർണ്ണക്കടത്ത് കേസിൽ NIA സംഘം സെക്രട്ടേറിയറ്റിൽ നടത്തിയ CCTV ദൃശ്യങ്ങളുടെ പരിശോധന പൂർത്തിയായി. CCTVകളും സെർവർ മുറിയും പരിശോധിച്ചു. അന്വേഷണത്തിന് ആവശ്യമായ ദൃശ്യങ്ങൾ ഏതൊക്കെ വേണമെന്ന് പിന്നീട് രേഖാമൂലം അറിയിക്കും. സ്വർണ്ണക്കടത്ത് കേസിൽ ഇത് 3-ാം തവണയാണ് NIA സെക്രട്ടേറിയറ്റിലെത്തുന്നത്. PSC ചെയർമാൻ അഡ്വക്കേറ്റ് MK സക്കീറിന്റെ പെരുമ്പടപ്പ് പാറയിലെ വീട്ടിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത KSU യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ 60 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. KSU സംസ്ഥാന പ്രസിഡന്റ് KM അഭിജിത്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് AM രോഹിത്, EP രാജീവ് തുടങ്ങിയവർക്കെതിരെയാണ് കേസ്. ഇത് എപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം? അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയം അനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല. ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക്, ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ. വെഞ്ഞാറമൂട് ഇരട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നെന്ന് കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് MP.
കൊലപാതകം നടന്ന വിവരം അറിഞ്ഞത് പിറ്റേന്ന് രാവിലെയാണെന്നും അന്വേഷണത്തെ ഭയപ്പെടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അടൂർ പ്രകാശിനെതിരെ മന്ത്രി ഇ പി ജയരാജൻ ആരോപണം ഉന്നയിച്ചിരുന്നു. വന്ദേ ഭാരത് മിഷൻ 6-ാം ഘട്ടത്തിൽ സൌദിയിൽ നിന്ന് കേരളത്തിലേക്ക് 9 വിമാനങ്ങൾ. ഇന്ത്യയിലേക്ക് 19 സർവീസുകളാണ് നടത്തുക. ഈ മാസം 14 വരെയാണ് സർവീസ്. ജിദ്ദയിൽ നിന്ന് ഡൽഹി, ലഖ്നൌ എന്നിവിടങ്ങളിലേക്ക് മാത്രമാണ് സർവീസുകൾ. കേരളത്തിലേക്ക് ദമാമിൽ നിന്ന് 6-ഉം റിയാദിൽ നിന്ന് 3-ഉം സർവീസുകളാണുള്ളത്. കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റായി എം പി വിൻസെന്റിനെയും കോഴിക്കോട് ജില്ലാ പ്രസിഡന്റായി യു രാജീവൻ മാസ്റ്ററേയും നിയമിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് 2 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് നിയമനം. കെ പി സി സി ജനറൽ സെക്രട്ടറിമാരുടെ നിയമനത്തിന് സമർപ്പിച്ചിരുന്ന 100-ലേറെ പേരുടെ പട്ടിക എ ഐ സി സി 3 തവണ തള്ളിയിരുന്നു. എ ഡി ജി പിമാരായിരുന്ന ടോമിൻ ജെ തച്ചങ്കരിക്കും അരുൺകുമാർ സിൻഹയ്ക്കും ഡി ജി പിമാരായി സ്ഥാനക്കയറ്റം നൽകി. കേന്ദ്ര ആഭ്യന്തരമന്ത്രാലയം പുറപ്പെടുവിച്ച അൺലോക്ക് 4-ാം ഘട്ട നിയന്ത്രണങ്ങളും മാർഗനിർദ്ദേശങ്ങളും കേരളത്തിലും ബാധകമായിരിക്കുമെന്ന് ചീഫ് സെക്രട്ടറി ഡോ വിശ്വാസ് മേത്ത. ഇന്ത്യയിൽ കോവിഡ് ബാധിച്ച് ഇന്നലെ 1027 പേർ കൂടി മരിച്ചു. 78,168 പേർ കൂടി രോഗികളായി. ഇതുവരെ 66,460 പേർ മരിക്കുകയും 37,66,108 പേർ രോഗബാധിതരാകുകയും ചെയ്തു. 7.99 ലക്ഷം പേരാണ് ചികിത്സയിലുള്ളത്. 28.99 ലക്ഷം പേർ രോഗമുക്തരായി. മഹാരാഷ്ട്രയിൽ ഇന്നലെ 320 പേർ മരിക്കുകയും 15,765 പേർ കൂടി രോഗികളാകുകയും ചെയ്തു. 1.98 ലക്ഷം പേരാണ് ചികിത്സയിലുള്ളത്. ആന്ധ്രയിൽ 10,368 പേരും തമിഴ്നാട്ടിൽ 5,928 പേരും കർണാടകത്തിൽ 9,058 പേരും പുതുതായി രോഗികളായി. ഫേസ്ബുക്കിനെതിരെ കേന്ദ്ര സർക്കാരും. കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദ് ഫേസ്ബുക്ക് സിഇഒ മാർക്ക് സുക്കർബർഗിനെ കത്തയച്ചു. പ്രധാനമന്ത്രിയെയും കേന്ദ്രമന്ത്രിയെയും അപമാനിക്കാൻ ഫേസ്ബുക്കിലെ ചില ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നു. ബി ജെ പി അനുകൂല പോസ്റ്റുകൾ മായ്ച്ചു കളയുന്നു. സാമൂഹിക അന്തരീക്ഷം തകർക്കാനാണ് ശ്രമമെന്നും കത്തിൽ ആരോപിച്ചിട്ടുണ്ട്. മധുര മീനാക്ഷി ക്ഷേത്രം തുറന്നു. കോവിഡ് മഹാമാരിയെ തുടർന്ന് അടച്ച ക്ഷേത്രം 165 ദിവസത്തിന് ശേഷമാണ് തുറന്നത്. കളിപ്പാട്ട നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ ഉത്തർപ്രദേശിൽ ടോയ് സിറ്റി സ്ഥാപിക്കുമെന്ന് യോഗി ആദിത്യനാഥ് സർക്കാർ. രാജ്യത്തെ കളിപ്പാട്ട വ്യവസായത്തിന് ശക്തി പകരണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത് പരിപാടിയിലൂടെ ആഹ്വാനം ചെയ്തതിന് പിറകെയാണ് നടപടി. നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ 19 മിനിറ്റിൽ 700% വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും, അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം. എക്സോ ഫാമിലി, ഹെൽത്തി ഫാമിലി ഫ്രം ജ്യോതി ലാബ്സ്. സിവിൽ സർവീസസ് പ്രിലിമിനറി പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് പ്രസിദ്ധീകരിച്ചു. വെബ്സൈറ്റിൽ നിന്ന് അഡ്മിറ്റ് കാർഡ് ഡൌൺലോഡ് ചെയ്യാം. ഒക്ടോബർ 4 പരീക്ഷ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി രാജീവ് കുമാർ സ്ഥാനമേറ്റു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുനിൽ അറോറ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുനിൽ ചന്ദ്ര എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം പ്രവർത്തിക്കുക. 1984 ബാച്ച് IAS ഉദ്യോഗസ്ഥനായ അദ്ദേഹം 36 വർഷമായി വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കോവിഡ് ദൈവത്തിന്റെ പ്രവൃത്തിയാണെന്നും അത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയെന്നുമുള്ള ധനമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് നേതാവ് പി ചിദംബരം. മനുഷ്യനുണ്ടാക്കിയ ഒരു ദുരന്തത്തിനെ ദൈവത്തെ പഴിക്കരുത് എന്നാണ് ചിദംബരത്തിന്റെ പരിഹാസം. രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം വൻതോതിൽ ഇടിഞ്ഞത് കറൻസി നിരോധനം മുതലുള്ള തകർച്ചയുടെ ഭാഗമാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽഗാന്ധി. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സുരേഷ് റൈനയുടെ അമ്മാവനും മകനും കൊല്ലപ്പെട്ട സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. കഴിഞ്ഞ 19 മോഷ്ടാക്കൾ റൈനയുടെ അച്ഛന്റെ സഹോദരിയുടെ പഞ്ചാബിലെ പഠാൻകോട്ടിലുള്ള കുടുംബത്തെ ആക്രമിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അമ്മാവൻ അശോക് കുമാർ ഓഗസ്റ്റ് 20 മകൻ ഇന്നലെയുമാണ് മരിച്ചത്. ചരിത്രത്തിലാദ്യമായി ശ്രീനഗറിൽ CRPF മേധാവിയായി വനിതാ IPS ഓഫീസർക്ക് നിയമനം. തെലുങ്കാന കേഡറിൽ നിന്നുള്ള 1996 ബാച്ച് IPS ഓഫീസറായ ചാരു സിൻഹയാണ് തീവ്രവാദ ഭീഷണിയുള്ള മേഖലയിൽ IGയായി നിയമിച്ചിരിക്കുന്നത്. ടെലികോം കമ്പനികളുടെ അഡ്ജസ്റ്റ് ചെയ്ത മൊത്തവരുമാന കുടിശ്ശിക അടച്ചുതീർക്കാൻ സുപ്രീംകോടതി 10 വർഷം സാവകാശം നൽകി. അടുത്ത മാർച്ച് 31 കുടിശ്ശികയുള്ള തുകയുടെ 10% നൽകണം. ശേഷിക്കുന്ന തുകയുടെ ഒരു ഭാഗം എല്ലാ വർഷവും ഫെബ്രുവരി 7 നൽകണം. ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. ലോകത്ത് കോവിഡ് ബാധിച്ച് ഇന്നലെ 5,842 പേർ കൂടി മരിച്ചു.
2,57,021 പേർ കൂടി രോഗികളായി. ഇതുവരെ 8,60,266 പേർ മരിക്കുകയും 2.58 കോടി ജനങ്ങൾ രോഗബാധിതരാകുകയും ചെയ്തു. ഇന്നലെ അമേരിക്കയിൽ 1,134 പേരും ബ്രസീലിൽ 1,166 പേരും കോവിഡ് ബാധിച്ച് മരിച്ചു. സ്പാനിഷ് ഫുട്ബോൾ ലീഗായ ലാലിഗയുടെ ഫിക്സ്ചറുകളായി. ഈ മാസം 13 ഡീപോർട്ടിവോ അലാവസും റയൽ ബെറ്റിസും തമ്മിലാണ് ആദ്യ മത്സരം. നിലവിലുള്ള ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡ് ആദ്യ മത്സരത്തിൽ ഗെറ്റാഫേയെയും ബാഴ്സലോണ എൽഷയെയും നേരിടും. US ഓപ്പൺ ടെന്നീസ് ആദ്യ റൌണ്ട് മത്സരങ്ങളിൽ നൊവാക് ജോക്കോവിച്ച്, കരോളിന പ്ലിഷ്കോവ, നവാമി ഒസാക്ക, പെട്ര കിറ്റോവ, ഏഞ്ചലിക് കെർബർ, സ്റ്റെഫാനോസ് സ്റ്റിസിപാസ്, അലക്സാണ്ടർ സ്വരേവ്, ഡേവിഡ് ഗോഫിൻ തുടങ്ങിയ മുൻനിരക്കാർ രണ്ടാം റൌണ്ടിലെത്തി. 140 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് കാണികളില്ലാതെ US ഓപ്പൺ മത്സരം നടത്തുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് പ്രവീജ വിനീത്. The Daily News.in. വാർത്തകൾ വിരൽ തുമ്പിൽ.